നമുക്കറിയാം സംസ്ഥാനത്തെ ഏറ്റവും കോവിഡ് ബാധിച്ചിരുന്ന ഒരു ജില്ലയായിരുന്നു നമ്മുടെ വടക്കേറ്റത്തുള്ള 14-ാമത്തെ ജില്ലയായിട്ടുള്ള കാസർഗോഡ് ഒരു ഇടയ്ക്ക് കോവിഡ് വ്യാപനം അതിരൂക്ഷമായിരുന്നു നമുക്കറിയാം ഒത്തിരി പ്രവാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പ്രവാസികൾ വരുന്ന സമയത്തേക്ക് കോവിഡ് വ്യാപനത്തിന്റെ തോത് വീണ്ടും കൂടുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ചിട്ടയായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെയും മറ്റു പോലീസിന്റെയും ഉൾപ്പെടെയുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാസർഗോഡിനെ കോവിഡ് മുക്ത ജില്ലയാക്കി മാറ്റിയിരുന്നു അതിന് നമ്മൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു ഒരു പ്രവർത്തനങ്ങളായിരുന്നു ആരോഗ്യ പ്രവർത്തകരുടേത് ഒപ്പം തന്നെ പോലീസ് മറ്റുള്ള അധികാരികളുടേത് സർക്കാർ സംവിധാനങ്ങളുടേത് ഇതിനെല്ലാം നേതൃത്വം നൽകിയത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ് ഒരു സംശയവുമില്ല അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാൽ സംസ്ഥാനം ഭരിക്കുന്ന സിപിഎമ്മിന്റെ ഒരു പ്രാദേശിക നേതാവ് കാരണമാണ് കാസർഗോഡ് ജില്ല ഇപ്പോൾ വീണ്ടും ആശങ്കയുടെ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഒരു സിപിഎമ്മിന്റെ പ്രാദേശിക നേതാവ് അദ്ദേഹത്തിന്റെ പത്നിയായിട്ടുള്ള ഒരു കാസർഗോഡ് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവർ രണ്ടുപേരും ചേർന്നാണ് കൃത്യമായ രീതിയിൽ കാസർഗോഡ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആശങ്കയുടെ വിത്ത് പാകിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം പഞ്ചായത്ത് അംഗമായ ഭാര്യയും ജില്ലാ ഇയാളും സിപിഎം നേതാവും പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഭാര്യയും ചേർന്ന ജില്ലാ ആശുപത്രിയും കമ്മ്യൂണിറ്റി കിച്ചണും മരണ വീടും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചതോടുകൂടി ഇവരുടെ സമ്പർക്ക പട്ടിക ഒരു വലിയ പ്രഹേളികയായി തുടരുകയാണ് എന്നാണ് കാസർഗോഡ് ജില്ലാ കളക്ടർ തന്നെ പറഞ്ഞു വെക്കുന്നത് നമുക്കറിയാം സിപിഐഎമ്മിന്റെ പ്രാദേശിക നേതാവായതുകൊണ്ട് മാത്രം ഇയാൾക്കെതിരെ ഇത്തരത്തിൽ കോവിഡ് വ്യാപനം നടത്തി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ലോക്ക്ഡൌൺ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇയാൾ ചില ഇടപെടലുകളൊക്കെ ഈ കോവിഡ് കാലത്തും നടത്തിയത് മൂലം തെളിഞ്ഞു ആ ഒരു സംഭവം തെളിഞ്ഞുവെങ്കിലും ഇയാൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല കാരണം ഇയാൾ സിപിഎമ്മിന്റെ ഒരു പ്രാദേശിക നേതാവായിരുന്നു എന്നതുകൊണ്ട് പക്ഷേ ജനരോഷം ശക്തമായതോടുകൂടി പൊതുജനങ്ങൾ ഇയാൾക്കെതിരെ പരസ്യമായി പ്രതിഷേധം അറിയിച്ചതോടുകൂടി ഗത്യന്തരമില്ലാതെ പോലീസ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് കൊറോണ നിരീക്ഷണത്തിലായിരുന്ന വ്യക്തിയുമായി അടുത്തിടപഴകിയത് മറച്ചുവെച്ച് ഇയാൾക്കെതിരെ ഒരു വലിയ കുറ്റമായി പൊതുജനം ആരോപിക്കുന്നു ഈ ഒരു കുറ്റം ആണ് ഇയാൾക്കെതിരെ ഇപ്പോൾ പോലീസ് എടുത്തിട്ടുള്ളത് അതിൻ്റെ പേരിലാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് മഞ്ചേശ്വരം പോലീസാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ FIR രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം ഇയാൾ കാണിച്ച ഏറ്റവും വലിയ ഒരു ഒരു മഹാപാതകം എന്ന് തന്നെ പറയേണ്ടത് മെയ് 4 മുംബൈയിൽ നിന്നും ചരക്ക് ലോറിയിൽ കയറി ക്ലീനർ എന്ന പേരിൽ വ്യാജമായി എത്തി കാസർഗോഡ് ഒരു ചെക്ക് പോസ്റ്റിൽ എത്തി ഇയാളുടെ ഒരു ബന്ധുവിനെ നിയമവിരുദ്ധമായി ഇയാൾ കേരളത്തിലേക്ക് കടത്തി എന്ന ഒരു വലിയ ആരോപണമാണ് ഇയാൾ നേരിടുന്നത് ഭരണസ്വാധീനത്തിൽ യാതൊരു പരിശോധനയും ഇല്ലാതെ തലപ്പാടിയിലെ സംസ്ഥാന അതിർത്തിയിലെത്തിയ ബന്ധുവിനെ ഈ സിപിഎം നേതാവ് കാറുമായി ചെന്ന് കൂട്ടിക്കൊണ്ടു വരികയായിരുന്നു അതായത് പൈവെളികെ പഞ്ചായത്ത് അംഗമായി അയാളുടെ ഭാര്യയും നേതാവിനോടൊപ്പം തലപ്പാടി ചെക്ക് പോസ്റ്റിൽ എത്തിയിരുന്നു യാത്രാ പാസ് പോലും ഇല്ലാതെ എത്തിയ ഈ ബന്ധുവിനെ ഇയാളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേരള അതിർത്തി കടത്തുകയായിരുന്നു എന്നും ആരോപണമുണ്ട് നമുക്കറിയാം ഇയാൾ സർക്കാർ പരിശോധനകളൊന്നും തന്നെ ഇയാളുടെ ഈ ചരക്ക് ലോറിയിലെത്തിയ ബന്ധുവിന് ലഭിച്ചിരുന്നില്ല പരിശോധനകൾക്കൊന്നും മെനക്കെടാതെ അല്ലെങ്കിൽ നിർത്താതെ ഇയാൾ പൈവെളികയിലെ ഇയാളുടെ വീട്ടിലെത്തിക്കുകയായിരുന്നു മുംബൈയിൽ തട്ടുകട നടത്തുന്ന ആളായിരുന്നു ഈ നേതാവിൻ്റെ ബന്ധു എന്നാണ് അറിയാൻ സാധിക്കുന്നത് അവിടെ കോവിഡ് ബാധിതർ ഏറെയുള്ള പ്രദേശത്തു നിന്നുമാണ് തട്ടുകട നടത്തുന്ന ഈ ബന്ധു ഈ പൈവെളികയിൽ എത്തിയിരുന്നതും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ കോവിഡ് പ്രതിരോധ സെല്ലിൽ പോലും ഈ സിപിഎം നേതാവ് ഇതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കാതെ മറച്ചു വെച്ചു എന്ന കാര്യവും ഇയാൾക്കെതിരെ ഉയരുന്നുണ്ട് എന്തായാലും ശരി കോവിഡ് ഭീതിയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ല ആശ്വാസത്തിൻ്റെ ഒരു തീരത്ത് നിന്നും ആശങ്കയുടെ ഒരു വലിയ നടുക്കടലിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഈ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നത് അതിസങ്കീർണമായി തുടരുകയാണ് നമുക്കറിയാം സിപിഎം നേതാവ് ഒരു ക്യാൻസർ രോഗിയെ കൊണ്ട് ഒരു കാറിൽ കീമോതെറാപ്പിക്കായി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു രോഗി ഇവിടെ അഡ്മിറ്റാകുന്നു 7 വീണ്ടും നേതാവെത്തി രോഗിയെ വാർഡിൽ ചെന്ന് കാണുന്നു ലാബിൽ പോയി പരിശോധനാ ഫലം വാങ്ങുന്നു സ്റ്റാഫ് നേഴ്സിനെ ഏൽപ്പിക്കുന്നു 8 ശബ്ദമടഞ്ഞതിനെ തുടർന്ന് ഇയാൾ ഈ സിപിഎം നേതാവ് ജില്ലാ ആശുപത്രിയിലെത്തി മരുന്ന് വാങ്ങുന്നു മാത്രമല്ല ഇദ്ദേഹത്തിനോടൊപ്പം അപ്പോൾ അയാളുടെ 2 മക്കളും ജില്ലാ ആശുപത്രിയിലുള്ള ഒരു ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നു എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു ഇവരുമായെല്ലാം സമ്പർക്കം പുലർത്തുന്നു ഇവർ വഴി ഈ കോണ്ടാക്ട്സ് ഇങ്ങനെ വ്യാപിച്ചു പോവുകയാണ് ഒരു നെറ്റ്വർക്ക് കണക്കെ ഇങ്ങനെ വ്യാപിച്ചു പോകുമ്പോൾ ആരോഗ്യ പ്രവർത്തകർക്കും ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ ഇയാളുടെ സമ്പർക്ക പട്ടിക ഇയാളുടെ ഭാര്യയുടെ സമ്പർക്ക പട്ടികയൊക്കെ തയ്യാറാക്കുന്നത് ഒരു വലിയ ബാലികേറാമലയായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അധികൃതർ ബന്ധപ്പെട്ട അധികൃതർ ഈ ഒരു നേതാവിൻ്റെ നിയമ ലംഘനത്തിന് കൂട്ടുനിന്ന് അല്ലെങ്കിൽ ഇയാളുടെ ഈ പ്രവർത്തികൾക്ക് നേരെ കണ്ണടച്ചതാണ് കാസർഗോഡ് ജില്ല ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന
ഇത്തരം ഒരു വലിയ പ്രതിസന്ധിക്ക് കാരണമായതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കൃത്യമായ രീതിയിൽ ഇയാൾക്കെതിരെ നടപടികൾ ഉണ്ടാകണം ഇയാൾ ഇപ്പോൾ ഒരു കോവിഡ് ബാധിതനാണ് ഇയാൾ കോവിഡ് ബാധിതനായതുകൊണ്ട് മാത്രം ഇയാൾക്ക് കൃത്യമായ പരിചരണങ്ങൾ വേണം ഇയാൾ ആരോഗ്യവാനായി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ഇയാൾക്കെതിരെയും ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിൽ ഇരിക്കുന്ന ഈ ഒരു വ്യക്തിക്കെതിരെയും ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഇയാളുടെ ഭാര്യയ്ക്കെതിരെയും നിയമപരമായിട്ടുള്ള നടപടികൾ ഇവർ സുഖം പ്രാപിച്ച് എത്തിയതിനു ശേഷം എടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് കാരണം ഒരു നാടിനെയാകെ ഒരു സമൂഹത്തെയാകെ ഒരു ജില്ലയെയാകെ ഒരു വലിയ ആശങ്കയുടെ നടുക്കടലിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് കാസർഗോഡ് ഈ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തങ്ങളുടെ അണികൾക്ക് ഇത്തരത്തിൽ അഹങ്കാരം കാണിക്കാനുള്ള ഒരു വേദിയായി കൊറോണ ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളെ കാണാൻ ശ്രമിക്കരുത് എന്നുള്ള കർശനമായിട്ടുള്ള താക്കീത് നൽകണമെന്ന് തന്നെയാണ് ഈ സംഭവം വെളിവാക്കുന്നത് സി പി എമ്മിനോട് മാത്രമല്ല അത് കോൺഗ്രസിനോടും ബി ജെ പിയോടും അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടെല്ലാം തന്നെയുള്ള ഒരു അഭ്യർത്ഥനയാണ് കാരണം തങ്ങളുടെ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരെ കാര്യങ്ങളുടെ നിജസ്ഥിതി പറഞ്ഞ് ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ജനങ്ങൾക്കൊപ്പം നിന്ന് കോവിഡ് എന്ന മഹാമാരിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അതിൽ പങ്കുചേരാൻ വേണ്ടി ആഹ്വാനം ചെയ്യണം അല്ലാതെ ജാട കാണിക്കാൻ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനം കാണിക്കാനുള്ള ഒരു വേദിയായി ഈ ഒരു അവസരത്തെ മാറ്റരുത് മുഖ്യമന്ത്രി തന്നെ അത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല ഇത് എന്നത് തന്നെയാണ് അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ ഇങ്ങനെ നിരന്തരം തെറ്റിക്കുന്നതിലാണ് ആശങ്ക ഏറുന്നത് കാരണം പോലീസിനും ഈ സി പി എമ്മിൻ്റെ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇടപെടാൻ പരിമിതികളുണ്ട് എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട് സ്വാഭാവികമായും ഈ ഒരു സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് കാസർഗോഡ് എന്ന നമ്മുടെ വടക്കൻ വടക്കേ അറ്റത്തുള്ള നമ്മുടെ ജില്ലയിലെ സഹോദരങ്ങളെ വലിയ ഒരു ആശങ്കയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് ഇനിയും ആരോഗ്യ പ്രവർത്തകർ ഈ ഇനി വരും ദിവസങ്ങളിൽ ഇയാൾ കാട്ടിക്കൂട്ടിയ വിക്രിയകൾക്ക് ഉള്ള ഒരു വലിയ അതിന് പ്രായശ്ചിത്തമെന്ന വണ്ണം തന്നെ അവരുടെ പണിയാണ് ഇരട്ടിക്കാൻ പോകുന്നത് സ്വാഭാവികമായും കാസർഗോഡ് ജില്ലയ്ക്കൊപ്പം നമുക്ക് ഒരിക്കൽ കൂടി അണിചേരാം തീർച്ചയായും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കോവിഡ് മുക്തമാകട്ടെ ആ ജില്ല എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം ആഗ്രഹിക്കാം എന്തായാലും സി പി എം നേതാവും അദ്ദേഹത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്ന് കാട്ടിക്കൂട്ടിയ ഈ പണിക്ക് കാസർഗോഡ് എന്ന ജില്ലയാണ് ഇപ്പോൾ പഴി കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം.